നീ എന്തിനീണം നൽകി? ഞാൻ പാടിയ പാട്ടിനൊക്കെ നീ എന്തിനു താളം നൽകി? ഞാൻ കണ്ട കിനാക്കളിലൊക്കെ നീ എന്തിനു നായികയായി? ഞാൻ നടന്ന വഴികളിലൊക്കെ നീ എന്തിനു തണൽ മരമായി? മുകളിലുള്ള ഒരു കമന്റിൽ വരുന്നില്ല കേട്ടോ. ആകെ നമ്മുടെ സുഹും കദീസും മാത്രം വരുന്നുള്ളൂ. 5 പേരുണ്ടായിട്ട് എൻ കൽബ് നിറയുമ്പോൾ കനവിന്റെ കഥ പറയാൻ നീ കൂട്ടിനുണ്ടെങ്കിൽ പലവർണ്ണ പൂക്കളുമായി പൂപ്പന്തലൊരുക്കാൻ ഞാൻ അരിമുല്ലപ്പൂവിന്റെ മണിയറയും കെട്ടാൻ ഞാൻ. ഇതളെ നീ കൂടെ പോരാമോ ഒരു വട്ടം കൂടി? പെണ്ണെ നീ സ്നേഹം നൽകാമോ? താലോലം താനി താരാട്ടും പൂങ്കാറ്റും ചാഞ്ഞുറങ്ങുമ്പോൾ നമ്മൾ തേടും നീളം പോലും കണ്ണീരോടെ രാരിരാരും. ഞാനൊരു കഥ പറയട്ടെ. ഞാന് കഥയല്ല, ഒരു കോട്ട് പറഞ്ഞു തരട്ടെ. കോട്ട് വേണോ പാട്ട് വേണോ പറ? വിരഹത്തിന്റെ നോവുള്ള പുലരി, അങ്ങനെ ഒരു ഇതുണ്ട്, കേട്ടാലോ? വിരഹത്തിന്റെ നോവുള്ള പുലരിയുടെ ഒരു കഥ കേട്ടാലോ? ആരുള്ള കഥ കേൾക്കാൻ? ആരുള്ള കൈവക്ക്? എന്നിട്ട് വേണം തുടങ്ങാൻ. അപ്പൊ വിരഹത്തിന്റെ കഥ പറയുന്ന, നോവ് പറയുന്ന ഒരു കഥയാണ് കേട്ടെന്ന്. മഞ്ഞിൻ കണങ്ങളിൽ കണ്ണീർ ഒളിപ്പിച്ചു വെച്ച വിരഹത്തിന്റെ നോവറിയുന്ന ഒരു പ്രഭാതം. അത്രമേൽ ശാന്തവും എന്നാൽ ഉള്ളുലയ്ക്കുന്നതുമായ ഒരു പ്രഭാതമായിരുന്നു അത്. സാധാരണ ദിവസങ്ങളിൽ പ്രകാശം പരത്താറുള്ള സൂര്യൻ ഇന്ന് മേഘങ്ങൾക്കിടയിൽ മുഖം ഒളിപ്പിച്ച് നിൽക്കുന്നു. പ്രകൃതി പോലും ആരോടും മിണ്ടാനാവാതെ മൗനവ്രതത്തിലാണെന്ന് തോന്നിപ്പോകും. മുറ്റത്തെ പവിഴമല്ലിച്ചെടിയിൽ നിന്ന് അടർന്നു വീണ പൂക്കൾക്ക് വിരഹത്തിന്റെ മണമായിരുന്നു. എന്നിട്ടും ഒടുവിൽ പുലർച്ചയുടെ വെളിച്ചം തൊടും മുൻപേ കൊഴിഞ്ഞു പോകേണ്ടി വന്ന പൂക്കൾ. ഇലത്തുമ്പുകളിൽ തങ്ങി നിൽക്കുന്ന മഞ്ഞുതുള്ളികൾ വെറും തണുപ്പല്ല, മറിച്ച് പ്രിയപ്പെട്ടവന്റെ വേർപാടിൽ രാത്രിയേറെയും കരഞ്ഞു തീർത്ത ആകാശത്തിന്റെ കണ്ണീർ കണങ്ങളായിരുന്നു. ജനൽപ്പാളികളിലൂടെ അകത്തേക്ക് അരിച്ചെത്തുന്ന തണുത്ത കാറ്റിന് ഒരു നേർത്ത വിതുമ്പലിന്റെ ഈണമുണ്ടായിരുന്നു. മേശപ്പുറത്തിരിക്കുന്ന ചായക്കപ്പിൽ നിന്നുയരുന്ന ആവിയിൽ പോലും പഴയൊരു ചിരിയുടെ ഓർമ്മകളുടെ നിഴലാട്ടങ്ങൾ. ഒരുമിച്ച് പങ്കിട്ട പ്രഭാതങ്ങളുടെ മധുരം ഇന്ന് വെറുമൊരു കയ്പായി ചുണ്ടിൽ അവശേഷിക്കുന്നു. ദൂരെ എവിടെയോ ഒരു കുയിൽ പാടുന്നുണ്ട്, പക്ഷേ ആ പാട്ടിനിന്ന് വസന്തത്തിന്റെ ഈണമില്ല, മറിച്ച് കൂട്ടം തെറ്റിപ്പോയ ഏതോ ഒരു പക്ഷിയുടെ വിലാപത്തിന്റെ ഭാരമാണ്. ചില പ്രഭാതങ്ങൾ ഉണരുന്നത് പുതിയൊരു ദിവസത്തിലേക്കല്ല, പകരം ഒരിക്കലും തിരിച്ചു വരാത്തൊരാളുടെ ഓർമ്മകളുടെ തടവറയിലേക്കാണ്. എല്ലാം ഉണ്ടെന്ന് തോന്നിപ്പിക്കുമ്പോഴും പ്രാണന്റെ പകുതിയായ ആ ഒരാളില്ലെന്ന യാഥാർത്ഥ്യം നെഞ്ചിൽ ഒരു കനലായി എരിയുന്ന പ്രഭാതം. പ്രകാശം ചുറ്റും പരക്കുന്നുണ്ടെങ്കിലും മനസ്സിനുള്ളിൽ കാർമേഘങ്ങൾ പെയ്തൊഴിയാതെ നിൽക്കുന്ന വിരഹത്തിന്റെ നീറുന്ന പുലരി. ഇതൊരു ചെറു കഥയാണ്. എൻ്റെ ഓർമ്മകളിലൂടെ എൻ്റെ വരികളിലൂടെ ഞാൻ എഴുതി ചേർത്ത കുറച്ച് വാക്കുകളാണ്. ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ കമന്റ് ചെയ്യാം. കേട്ടിരിക്കുന്നവർ